നമസ്കാരം, ഞാൻ രാഹുൽ. എല്ലാവർക്കും രാഹുൽ അങ്ങോട്ട് മറ്റൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ദുബായിലെ പാം ജുമേറയിലാണ്. നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് പാം ജുമേറയാണ്. നമ്മൾ കാറിലല്ല പോകുന്നത്, മോണോറയിലാണ് പോകുന്നത്. (2009) ഓപ്പണായ നമ്മുടെ ഈ മോണോറയിൽ ദുബായ് മെട്രോ പോലെ തന്നെയാണ്. രണ്ടും ഡ്രൈവർലെസ് ആണ്. മോണോറയിലിൻ്റെ ഫസ്റ്റ് സ്റ്റേഷനിലാണ്. ഞാനിപ്പോൾ ടിക്കറ്റ് എടുത്തു. പെർ ഹെഡ് 30 ദിറംസ് ആണ്. അപ്പോൾ നമുക്ക് മുകളിൽ പോയിട്ട് കാണാം. ഞാനിപ്പോൾ ഉള്ളത് മോണോറയിലിൻ്റെ ഫസ്റ്റ് സ്റ്റേഷനിലാണ്. അതാണ് പാം ഗേറ്റ് വേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ മോണോറയിലുള്ളത് എവറി 15 മിനിറ്റ്സിലാണ്. അപ്പോൾ നമ്മൾ മോണോറയിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഞാൻ മോണോറയിലിൻ്റെ അകത്താണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. നിലവിലുള്ളത് ഇപ്പോൾ 4 സ്റ്റേഷനാണ്. രണ്ടാമത്തെ സ്റ്റേഷൻ അൽ ഇത്തിഹാദ് പാർക്ക് സ്റ്റേഷനാണ്. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് നക്കിൽമാർ സ്റ്റേഷനിലാണ്. മോണോറയിൽ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആ പാം ജുമേറയുടെയും അതുപോലെ തന്നെ അറ്റ്ലാന്റിസ് ഹോട്ടലിൻ്റെയും മനോഹരമായ ഭംഗി നമുക്ക് കൺതുറക്കി ആസ്വദിക്കാം. അങ്ങനെ നമ്മൾ അവസാനം മോണോറയിലിൻ്റെ ലാസ്റ്റ് സ്റ്റേഷനിലെത്തി. അതാണ് അറ്റ്ലാന്റിസ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. മോണോറയിലിൻ്റെ അവസാന സ്റ്റേഷനായ അറ്റ്ലാന്റിസിൽ എത്തിയിരിക്കുന്ന നമ്മൾ അറ്റ്ലാന്റിസ് ഹോട്ടലിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടുവന്നാലോ? ഇവിടെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കണ്ടാസ്വദിക്കാനുണ്ട്. ഇവിടെ ടിക്കറ്റ് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാം എക്സ്പ്ലോർ ചെയ്യാം. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നോൺ സ്റ്റോപ്പ് എൻ്റർടൈൻമെൻറ്റിന് പറ്റിയ ഒരു കിഡിൽ സ്പോട്ട്. ഇതാണ് അറ്റ്ലാന്റിസ് ഹോട്ടലിനകത്തുള്ള ലോസ്റ്റ് ചേമ്പേഴ്സ് അക്വേറിയം. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകാനായിട്ടുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ മോണോറയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റേഷനായ ഗേറ്റ് വേയിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് പാം ജുമേറയിലെ മറ്റൊരു ലക്ഷറി ആയിട്ടുള്ള ഒരു അടിപൊളി റിസോർട്ടാണ്. അതാണ് അറ്റ്ലാന്റിസ് ദ റോയൽ.
ഗേറ്റ് വേ സ്റ്റേഷനിൽ നിന്ന് ഫസ്റ്റ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ എല്ലാ ദിവസവും 9 മണിക്കാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ട്രെയിൻ ഉള്ളത് 9:45-നുമാണ്. പാർക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റേഷനായ ഗേറ്റ് വേയിൽ ഒരുപാട് പാർക്കിംഗ് സ്ലോട്ട് ഉണ്ട്. നല്ലൊരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഈ മോണോറെയിൽ തീർച്ചയായിട്ടും ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ മോണോറെയിൽ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.